ഹലോ ഫ്രണ്ട്സ്, മല്ലു ടിപ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു ഇൻഫോർമേഷനാണ് നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. നമ്മുടെ എല്ലാം മൊബൈലിൽ കാണുന്ന എയർപ്ലെയിൻ മോഡ് എന്ന ഓപ്ഷൻ എന്തിന്, അതുപോലെ വിമാനയാത്രയിൽ എയർപ്ലെയിൻ മോഡ് ഓൺ ആക്കാൻ പറയുന്നത് എന്തുകൊണ്ട്? എയർപ്ലെയിൻ മോഡ് നമ്മുടെ മൊബൈലിലെ നെറ്റ്വർക്ക്, വൈഫൈ, ബ്ലൂടൂത്ത്, GPS മുതലായ വയർലെസ് ഫങ്ഷൻസിനെ ഡിസേബിൾ ചെയ്യുന്നു. ഇതുവഴി മൊബൈലിലേക്ക് പുറത്തുനിന്ന് വരുന്ന സിഗ്നൽസ് തടയുന്നു. അതുപോലെ ബാറ്ററി ലൈഫും ഇംപ്രൂവ് ചെയ്യുന്നു. നിങ്ങളുടെ മൊബൈലിൽ ബാറ്ററി ചാർജ് കുറവാണെങ്കിൽ, നിങ്ങൾക്ക് വയർലെസ് നെറ്റ്വർക്കുമായി കണക്ഷൻ വേണ്ട എന്നാണെങ്കിൽ ഈ ഓപ്ഷൻ ഉപയോഗിക്കാം. ഇതുപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഫോൺ സ്റ്റോറേജിൽ സേവ് ചെയ്തിട്ടുള്ള മ്യൂസിക്, വീഡിയോസ് എല്ലാം പ്ലേ ചെയ്യാനും സാധിക്കും. ഇനി പറയുന്നത് എന്തുകൊണ്ട് വിമാനത്തിൽ യാത്ര ചെയ്യുമ്പോൾ ഈ മോഡ് ഓൺ ആക്കണം എന്നതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാരണം, നിങ്ങളുടെ ഫോൺ വിമാനയാത്രയ്ക്കിടെ ഓൺ ആണെങ്കിൽ, അതിലേക്ക് നെറ്റ്വർക്ക് സിഗ്നൽ വരുന്നുണ്ടെങ്കിൽ അത് വിമാനം നിയന്ത്രിക്കുന്നവരുടെ, അതായത് പൈലറ്റുമാരുടെയും ട്രാഫിക് കൺട്രോളിൻ്റെയും പ്രവർത്തനത്തിന് തടസ്സമാകും. ഉദാഹരണത്തിന്, നിങ്ങളുടെ മൊബൈലിലേക്ക് ഒരു കോൾ വരുമ്പോൾ തൊട്ടടുത്ത് ഏതെങ്കിലും റേഡിയോ, TV മുതലായ ഉപകരണങ്ങളുണ്ടെങ്കിൽ അതിലേക്ക് ഒരു ശബ്ദം വരാറുണ്ട്. അതുപോലെ നിങ്ങളുടെ ഫോണിലേക്ക് വിമാനത്തിൽ നിന്നും കോളുകളും സിഗ്നലുകളും വരുമ്പോൾ ഈ ശബ്ദം പൈലറ്റുമാരും ട്രാഫിക് കൺട്രോളും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷന് ചെറിയ ബുദ്ധിമുട്ട് സൃഷ്ടിക്കും. ഒരു വ്യക്തി മാത്രം എയർപ്ലെയിൻ മോഡ് ഓഫ് ചെയ്ത് വെക്കുന്നത് വലിയ പ്രശ്നമുണ്ടാക്കില്ല. എങ്കിലും നിങ്ങൾ യാത്ര ചെയ്യുന്ന വിമാനത്തിൽ നിങ്ങളെപ്പോലെ മറ്റുള്ളവരും വിമാനയാത്രയ്ക്കിടെ ഫോൺ ഉപയോഗിച്ചാൽ അത് പൈലറ്റുമാർക്ക് വളരെ വലിയ ബുദ്ധിമുട്ടായിരിക്കും ഉണ്ടാക്കുക. ഇത് നമ്മുടെ സുഗമമായ യാത്രയെ തടസ്സപ്പെടുത്തുന്നതാണ്. അതുകൊണ്ട് വിമാനത്തിൽ യാത്ര ചെയ്യുന്ന എല്ലാവരും കഴിവതും വിമാനയാത്രയിൽ എയർപ്ലെയിൻ മോഡ് ഓൺ ആക്കാൻ ശ്രദ്ധിക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. തുടർന്ന് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ കാണുവാൻ സബ്സ്ക്രൈബും ചെയ്യുക. ടേക്ക് കെയർ.